ഒക്ടോബർ 29 വിശുദ്ധ നാർസിസസ്. ജെറൂസലേമിലെ 30-ാമത്തെ മെത്രാനാണ് വിശുദ്ധ നാർസിസസ്. മെത്രാനായപ്പോൾ ഏകദേശം 80 വയസ്സുണ്ടായിരുന്നു. ബിഷപ്പിനോട് ജനങ്ങൾക്ക് വളരെ മതിപ്പും സ്നേഹവുമായിരുന്നു. വിശുദ്ധ ജീവിതം നയിച്ച അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതായി കാണുന്നു. ഒരു ഉയർപ്പ് തിരുനാളിന്റെ തലേദിവസം ഡിക്കന്മാരുടെ വിളക്കുകളിൽ എണ്ണയുണ്ടായിരുന്നില്ല. ബിഷപ്പ് നാർസിസസ് വിളക്കുകളിൽ വെള്ളം കോരിയൊഴിക്കാൻ ആജ്ഞാപിച്ചു. ചരിത്രകാരനായ എവിസേബിയൂസ് പറയുന്നത് ആ വെള്ളം ഉടനടി എണ്ണയായി മാറിയെന്നാണ്. ഇദ്ദേഹത്തിന്റെ പ്രശസ്തി സർവവ്യാപകമായിരുന്നെങ്കിലും കിംവദന്തി പരത്തുന്നവർ എന്തോ ഒരു മഹാകുറ്റം അദ്ദേഹത്തിൽ ആരോപിച്ചു. താൻ പറയുന്നത് സത്യമല്ലെങ്കിൽ അഗ്നിയിൽ ദഹിക്കട്ടെ എന്നൊരാളും, കുഷ്ഠരോഗം പിടിക്കട്ടെ എന്ന് വേറൊരാളും, അന്ധനാകട്ടെ എന്ന് മൂന്നാമതൊരാളും ആണയിട്ട് പറഞ്ഞു. ഒന്നാമൻ തീയിൽ ദഹിക്കുകയും രണ്ടാമൻ കുഷ്ഠരോഗിയാവുകയും മൂന്നാമത്തെയാൾ കുരുടനുമായപ്പോൾ മെത്രാനച്ഛന്റെ വിശുദ്ധി നാട്ടുകാർക്ക് ഒന്നുകൂടി ബോധ്യമായി. എങ്കിലും ഏഷണിക്കാരുടെ ആരോപണങ്ങളെ ഭയന്ന് അദ്ദേഹം വേറൊരു മെത്രാനെ നിയമിച്ചിട്ട് ഏകാന്തതയിൽ ധ്യാനനിരതനായി കഴിഞ്ഞു. ഏതാനും കൊല്ലങ്ങൾ കഴിഞ്ഞ് നാർസിസസ് വീണ്ടും രൂപതാഭരണം ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന്റെ സഹായമെത്രാൻ വിശുദ്ധ അലക്സാണ്ടർ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ 116-ാമത്തെ വയസ്സിൽ നിര്യാതനാകുകയും ചെയ്തു. പ്രാർത്ഥന. തന്നിൽ ശരണം വയ്ക്കുന്നവരെ ദൈവം കൈവിടുകയില്ല എന്ന ബോധ്യത്താൽ കിംവദന്തികളും കുറ്റാരോപണങ്ങളും ഉയർന്നു വന്നപ്പോഴും നയിച്ചിരുന്ന വിശുദ്ധ ജീവിത കൃപാവരത്താൽ ശത്രുക്കൾ പോലും കീഴടങ്ങുവാൻ ഇടയായതുപോലെ ഇന്നും തിരുസഭയ്ക്കും തിരുസഭാ അധികാരികൾക്കുമെതിരെ ഉയരുന്ന കിംവദന്തികളെ ശരിയായ രീതിയിൽ അതിജീവിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കണമേ.